നമ്മുടെ പാസ്റ്ററിന്റെ പ്രാക്ക് ഫലിക്കൂ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും സജീവമായ ചർച്ച. ഇപ്പോൾ പാസ്റ്ററിന്റെ പ്രാക്ക് ഫലിച്ചാൽ ഫഹദ് ഫാസിലിന്റെ കാര്യം കട്ടപ്പുകയാണ്, അൻവർ റഷീദ് എന്ന സംവിധായകന്റെ കാര്യവും കട്ടപ്പുകയാണ്, അതുമായി ബന്ധപ്പെട്ട സിനിമാ പ്രവർത്തകരുടെ ഒക്കെ കാര്യം കട്ടപ്പുകയാണ്. ഈ പാസ്റ്റർ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കക്ഷിയാണ്. അദ്ദേഹം ദേശീയ പതാക വിവാദത്തിൽ അല്ലെങ്കിൽ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ കുറേ കാര്യങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും മിക്കവാറും ആളുകൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള പാസ്റ്ററാണ് പാസ്റ്റർ കെ എബ്രഹാം. ദേശീയ പതാകയെ പറ്റി അന്ന് അദ്ദേഹം പറഞ്ഞത് ദേശീയ പതാകയുടെ ഇടയിൽ വെള്ള വന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? മുകളിൽ കുങ്കുമവും താഴെ പച്ചയുമാണ്. അത് മുകളിലത്തേത് ഹിന്ദുവിനെയും താഴത്തേത് മുസ്ലിമിനെയും പ്രതിനിധീകരിക്കുന്നു. ഇടയ്ക്ക് ഉള്ളത് ക്രിസ്ത്യാനികളാണ്. അതെങ്ങനെ വന്നു എന്നതിനെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ അതിനെങ്ങനെ കൊണ്ടുവന്നു എന്നതിനെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലെ വലിയ താരമായ ആളാണ് ഈ പാസ്റ്റർ. അപ്പോൾ പാസ്റ്റർ ഏറ്റവും ഒടുവിലത്തെ പാസ്റ്ററിൻ്റെ ദൂതുമായി വന്നിരിക്കുകയാണ്. അത് ട്രാൻസ് എന്ന സിനിമയുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ട്രാൻസ് നമുക്കറിയാവുന്ന പോലെ തന്നെ ഇത്തരം ആൾ ദൈവങ്ങൾ അല്ലെങ്കിൽ രോഗശാന്തി ശുശ്രൂഷയുടെ മറവിൽ നടക്കുന്ന ചൂഷണങ്ങളെ ഒക്കെ തുറന്നു കാട്ടുന്ന സിനിമയാണ്. ആ സിനിമയിലെ അണിയറ പ്രവർത്തകരെ അതിൽ അഭിനയിച്ചിരിക്കുന്നവരെയൊക്കെ ആ സിനിമയെ തന്നെ വിമർശിച്ചുകൊണ്ട് വല്ലാതെ പരിഹസിച്ചുകൊണ്ടാണ് പാസ്റ്ററിന്റെ ഈ വീഡിയോ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ എടുത്തിട്ടുണ്ട്. ആ സാധനം ഒന്നും ജീവനോടെ ഇല്ല. അതിന്റെ പേരെന്തുവാ? ഡിനോസർ. അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, നീ കൊരക്ക്, ഞാൻ ചിരിക്കാം, സിനിമയുടെ പേരാ. അദ്ദേഹം ഈ ജുറാസിക് പാർക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ തുടങ്ങുന്നത്. ജുറാസിക് പാർക്ക് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ജുറാസിക് ഡിനോസറുകളെ വെച്ച് തന്നെ സിനിമ എടുത്തു. അവരൊക്കെ ഡിനോസറുകളൊക്കെ മരിച്ചുപോയി. ഇപ്പോൾ സിനിമയ്ക്ക് യാതൊരുവിധമായ വിഷയങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ അദ്ദേഹം തുടങ്ങുകയാണ്. ഇപ്പോൾ എങ്ങനെ എന്ത് പേരിടണമെന്ന് ഇവർക്ക് ഇപ്പം അറിയാമോ? ഈ അമ്മിക്കല്ല് ആട്ടുകൽ എന്നൊക്കെയാണ് സിനിമയ്ക്ക് പേരിടുന്നത്. നീ കുരയ്ക്ക്, ഞാൻ ചിരിക്കുക എന്നൊക്കെയാണ് സിനിമയ്ക്ക് പേരിടുന്നത്. അപ്പം സിനിമയ്ക്ക് വിഷയങ്ങളില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാമെന്നൊക്കെ പാസ്റ്റർ പറയുന്നുണ്ട്. ഞങ്ങളുടെ പേര് വെച്ച് പിടിച്ച് നല്ലപോലെ ഞം ഞം വെച്ച് തിന്ന് എടുത്തവർക്കും കഴിച്ചവർക്കും അഭിനയിച്ചവർക്കൊക്കെ സുഖമാ. ഇന്ത്യ മഹാരാജ്യത്തിൽ കാര്യങ്ങൾക്ക് മാറ്റം വരാൻ പോകാം. അതില് പാസ്റ്റർ രസകരമായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് നീ ആവശ്യം പോലെ സിനിമ ഞങ്ങളുടെ പേരിൽ പിടിച്ച് ഞം ഞം വെച്ച് തിന്നോ, എന്താ കുഴപ്പമെന്നേ, അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്നേ, അതുമൊരു വിടുതലാണെന്നേ. എടുത്തവനും കഴിച്ചവനും അഭിനയിച്ചവനും ഒക്കെ ഇനി സ്വകവ, ഇനി അങ്ങോട്ട് സ്വകവ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇനി അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ പള്ളികളിലേക്ക് വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഇതിനകത്ത് പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് കാര്യങ്ങൾക്ക് മാറ്റം വരാൻ പോവുകയാണ്, അതിന് സ്തോത്രം പറ, സ്തോത്രം പറ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സത്യത്തിൽ ഫഹദ് ഫാസിലിനെയും അൻവർ റഷീദിനെയും ഇതിൻ്റെ ഈ ട്രാൻസ് സിനിമയുടെ അണിയറ പ്രവർത്തകരെയൊക്കെ പാസ്റ്റർ പ്രാകുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിൽ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് വന്ന ഒരു കമൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തലക്കെട്ട് ഇങ്ങനെയാണ്, അതായത് ഈ ട്രാൻസ് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും ഫഹദ് ഫാസിലിനും ഒക്കെ വരട്ടുചൊറി വന്ന് മരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം നടത്തുന്ന ഒരു പ്രാർത്ഥനാ യോഗമായിട്ടാണ് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഇത്തരത്തിൽ രസകരമായി തന്നെയാണ് അദ്ദേഹം കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നേരത്തെ ഈ ദേശീയ പതാക വിവാദവും അത്തരത്തിൽ തന്നെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ വളരെ രസകരമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇതിനൊക്കെ സ്തോത്രം പറയാൻ ഈ പാസ്റ്റർ പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം, സൗത്ത് കൊറിയയിലെ ആ ലീമാൻഹി എന്ന് പറയുന്ന 88-കാരനെയാണ്. ആ ലീമാൻഹിയുടെ കാര്യം നമുക്കറിയാം. കൊറോണയെ ചികിത്സിച്ച് ഭേദമാക്കാനുള്ള പരിപാടിയെല്ലാം തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനം 9,000 പേർക്കാണ് അദ്ദേഹത്തിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുത്ത, രോഗശാന്തി ശുശ്രൂഷയിൽ പങ്കെടുത്ത 9,000 പേർക്കും കൊറോണ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു അവസ്ഥ വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സൗത്ത് കൊറിയൻ സർക്കാർ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് മുട്ടുകുത്തിയിരിക്കുന്ന ഒരു രംഗം വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ലീമാൻഹിയെ ഒക്കെയാണ് ഈ പാസ്റ്റർ കെ എബ്രഹാം ഓർക്കേണ്ടത് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഈ വീഡിയോയിൽ കസന്ത സാക്കിസിനെ വളരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഞരമ്പ് രോഗിയാണ് കസന്ത സാക്കിസ്. ദ ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ദ ക്രൈസ്റ്റ് എന്ന രചന നടത്തിയ കസന്ത സാക്കിസ് അത്തരത്തിൽ ഞരമ്പ് രോഗിയാണെന്നൊക്കെ ഈ പാസ്റ്റർ രസകരമായി ഇതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഏതായാലും ഈ ലീമാൻഹിയെയാണ് ഈ പാസ്റ്ററിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ പാസ്റ്റർ വീഡിയോ കാണുന്നെങ്കിൽ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ലീമാൻഹിയാണ്. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിൽ തരത്തിൽ വൈറലാകാൻ വേണ്ടി ഇദ്ദേഹം നടത്തുന്ന ഇത്തരം കോപ്രായങ്ങൾ, അതുമൂലം ആ ഒരു വിഭാഗം തന്നെ, പാസ്റ്റർമാർ എന്ന ഒരു വിഭാഗം തന്നെ വല്ലാതെ അപഹാസ്യരാകുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അതുപോലെ പെന്തക്കോസ്ത് വിശ്വാസികളും ഇത്തരത്തിൽ ഒക്കെയാണ്
ഇത്തരത്തിൽ പരിഹാസ്യ രൂപേണയാണ് സമൂഹം ഇത്തരം പ്രദർശനങ്ങളെ കാണുന്നത്, ഇത്തരം ഷോ ഓഫുകളെ കാണുന്നത് എന്ന കാര്യം ഈ പാസ്റ്റർ ഓർത്തുവെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൊറോണ പടർന്നു പിടിച്ച സമയത്ത് വ്യാപകമായി പറയുന്നൊരു കാര്യമുണ്ട്, ഈ ആൾദൈവങ്ങളൊക്കെ കടയും പൂട്ടി അല്ലെങ്കിൽ വീടും പൂട്ടി പോയി കഴിഞ്ഞു കാര്യം ആൾദൈവങ്ങൾക്ക് മനസ്സിലായി കൊറോണയെ പ്രതിരോധിക്കാൻ അവരുടെ കയ്യിൽ ഒരു തരത്തിലും ഒരു സാധ്യതയുമില്ല. യാഥാർത്ഥ്യം അവർക്കറിയാമല്ലോ എന്താണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാം കടയും പൂട്ടിപ്പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ധീരനായ പാസ്റ്റർ ഇത്തരത്തിൽ വലിയ കാര്യങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ ചിരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുന്നത്. ഇപ്പൊ മാതാമൃതാനന്ദമയെ തന്നെ ചൂണ്ടിക്കാട്ടുമ്പോൾ മാതാമൃതാനന്ദമയ ദർശനം നിർത്തിയതിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളിൽ ഒന്ന്, ഓക്കെ കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ ദർശനം കൊടുക്കാറുണ്ട്, ആലിംഗനം ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാണ്, പക്ഷേ കൊറോണയ്ക്ക് അറിയില്ലല്ലോ ഞാൻ ദൈവമാണെന്ന് എന്ന് പറയുന്നത് പോലെയാണ് ഈ പാസ്റ്ററിന്റെ കാര്യവും. പാസ്റ്ററിനോട് പറയാനുള്ളതും അത് തന്നെയാണ്. പാസ്റ്ററിന് കാര്യങ്ങളൊക്കെ ശരിയാണ്, പാസ്റ്റർ വലിയ പാസ്റ്ററാണ്, ദൈവത്തിന്റെ അടുത്താണ്, പക്ഷേ കൊറോണയ്ക്ക് അറിയില്ലല്ലോ പാസ്റ്റർ പാസ്റ്ററാണെന്നും ദൈവത്തിന്റെ അടുത്ത ആളാണ്. അതുകൊണ്ട് ഈ കൊറോണയൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകുന്നത് വരെ ഒരു പൊടിക്ക് ഒന്ന് അടങ്ങാനാണ് പറയാനുള്ളത്.